നമസ്കാരം. ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. രാമായണത്തിലെ നിരവധി ഐതിഹ്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കളമെഴുത്തും പാട്ടും ദശാവതാര ചാർത്ത് കരോക്കെ ഗാനമേള 41 വിളക്കും സഹസ്ര ദീപക്കാഴ്ചയും എന്നിവ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്നു. 2022 ഡിസംബർ 9 മുതൽ 15 വരെ കളമെഴുത്തും പാട്ടും നടന്നു. ഡിസംബർ 17 മുതൽ 27 വരെ ദശാവതാര ചാർത്ത് ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്നു. 2022 ഡിസംബർ 17 മുതൽ 27 വരെ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 5 മണി മുതൽ കരോക്കെ ഗാനമേളയും ഡിസംബർ 27-ന് 41 വിളക്കും സഹസ്ര ദീപക്കാഴ്ചയും നടക്കും. 2023 ജനുവരി 29-ന് രാവിലെ മകരപ്പൊങ്കാല ക്ഷേത്രസന്നിധിയിൽ വെച്ച് നടക്കുന്നു. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. രാമായണ കഥയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ശ്രീരാമസ്വാമി ക്ഷേത്രം കൊല്ലം ജില്ലയിലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മേജർ ക്ഷേത്രമാണ്. ശബരിമല അയ്യപ്പന്റെ ഉത്സവത്തോടൊപ്പേറ്റുന്ന മണികണ്ഠൻ എന്ന ആനയും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. മതമൈത്രിക്ക് പേരുകേട്ട ഒരു പ്രസിദ്ധമായ ക്ഷേത്രം കൂടിയാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ന്യൂസ് ഡെസ്ക് ട്രൂത്ത് വിഷൻ ന്യൂസ്.